ഹായ് ഫ്രണ്ട്സ്, അസ്സലാമലൈക്കും. വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് നമ്മുടെ ഈ ഇപ്പോഴത്തെ കാലാവസ്ഥക്കനുസരിച്ച് എല്ലാവർക്കും ചുമയും കഫക്കെട്ടും അങ്ങനെയൊക്കെ ഉണ്ടാവും ഈ മഞ്ഞക്കാലമായതുകൊണ്ട്. അപ്പോൾ അത് കഫക്കെട്ടും മുട്ടുമാറാത്ത ചുമയുണ്ടെങ്കിൽ ഈ കഷായം ഒന്ന് കുടിച്ച് നോക്കൂട്ടോ. ഈ മരുന്നൊന്ന് ഉണ്ടാക്കി കുടിച്ചാൽ പെട്ടെന്ന് മാറണുണ്ട്. 4 ദിവസം ഇത് അടിയിച്ച് കുടിച്ചാൽ മതി, പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ അതിനാവശ്യമായത് നമ്മുടെ തുളസി, ആടിലോടകത്തിൻ്റെ ഇല, പിന്നെ കഞ്ഞിക്കൂർക്കല, ഇതൊക്കെയാണ് കേട്ടോ. പഞ്ഞിക്കൂർക്കല എന്നൊക്കെ ഉണ്ട് അതിന് പേര്. അപ്പോൾ ഇത് 3 പാടി നമുക്ക് നല്ലോണം കേക്ക് എടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഇത് നമ്മുടെ മിക്സിൻ്റെ ജാറിൽ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഇട്ട്, തോനെ വെള്ളമൊന്നും വേണ്ട. ഇത് വെള്ളം കൂട്ടാതെ അരക്കാൻ പറ്റണ മിക്സി ആണെങ്കിൽ വെള്ളം ചേർക്കാതെ അരച്ച് അതിൻ്റെ നീരെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ജാറിൽ തുള്ളിയെങ്കിലും വെള്ളമില്ലാതെ ഇത് അരിഞ്ഞ് കിട്ടൂല കേട്ടോ. പിന്നെ ചതുക്കണയിലിട്ടാൽ നല്ല കൊണ്ട് അരിഞ്ഞ് കിട്ടൂലല്ലോ. അപ്പോൾ ഇതിൽ തുള്ളിത്തിരി വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അരച്ചെടുത്തിട്ട് എന്താ പറയുക, നമ്മുടെ അരിപ്പ് വെച്ചിട്ട് അരച്ച് എടുക്കണം കേട്ടോ. അതിൻ്റെ നീര് മാത്രം മതി. മറ്റേത് അതിൻ്റെ ഇലൻ്റെയും തണ്ടിൻ്റെയൊക്കെ കുറുമ്പും ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഇലൻ്റെ ഒക്കെ ഇതാകുമ്പോൾ നമുക്ക് കുടിക്കുമ്പോൾ ഒരു ഇത് തോന്നും. അപ്പോൾ ഇതിൻ്റെ നീര് മാത്രമാകുമ്പോൾ നമുക്ക് അത്രക്ക് ബുദ്ധിമുട്ട് തോന്നില്ല. എന്നാലും എരും കയ്പും ഒക്കെ പാടെ കൂടിയ ഒരു ഇതാണ്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ഉണ്ടാക്കി പരീക്ഷിച്ച് നോക്കുക. ഞാൻ കുടിച്ചിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ അത് ഒറ്റയടിക്ക് കുടിക്കാൻ ആരും കൊണ്ടും കഴിയില്ല. അപ്പോൾ ഞാൻ എന്താട്ടും, ഇതിൽ ഇത്തിരി തേനും പാടിയും ചേർത്ത് 1 സ്പൂണ് തേനക്ക് 2 സ്പൂണ് അതിൻ്റെ നീര് ഒഴിച്ചിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ട് ഇത് കുടിക്കുക. 3 നേരം പറ്റണമെങ്കിൽ 3 നേരം കുടിക്കുക. കുടിച്ചിട്ടുണ്ട് നമ്മുടെ ചുമയും കഫക്കെട്ടും ഒക്കെ പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ലിയമോള് വന്നുകൊണ്ട് എന്താ മെച്ചിയ മരുന്നാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് വേണമെന്നാണ്. ഞാൻ സ്പൂണും കൊണ്ട് ഈ എടുത്തേക്കണ എത്തിയേക്കണ വന്നേക്കണ്. 37 എനിക്ക് വേണ്ട ഇറങ്ങാണ്ട് പിന്നെ പെരുന്നോലോളി കേട്ടോ. അപ്പോൾ എന്താട്ടെ അത് സ്പൂണിനെടുത്ത് തന്നെ ഞാൻ ഷിബുവിനുണ്ടാക്കി കൊടുത്തു. അതുപോലെ ഇൻ്റെതും എല്ലായിടത്തും മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇതിൻ്റെ ലിങ്ക് ഒന്ന് അയച്ചു കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറയാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബായ്, അസ്സലാമു അലൈക്കും.